സത്യത്തിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഫ്രഷ് അതായത് ചൂണ്ടയിടലൊക്കെ തുടങ്ങുന്ന കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നൊരു നമ്മുടെ ഒരു 10-12-15 വയസ്സൊക്കെ ഉള്ള കാലഘട്ടത്തിൽ പിടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മീനുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ ആറ്റുവാള എന്ന് പറയുന്നത്. ഒരു ഫ്രഷ് വാട്ടർ മോൺസ്റ്റർ, നമുക്ക് എപ്പോഴും കിട്ടാവുന്ന ഒരു ഫ്രഷ് വാട്ടർ മോൺസ്റ്ററാണ് അവൻ, ഈ ആറ്റുവാള എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ അതിന് വേണ്ടിയിട്ട് ചിലപ്പം പരലിനെ കോർത്തിടണം, അല്ലെങ്കിൽ നമ്മൾ കോഴിക്കോടൽ കോർത്തിരിക്കണം, അല്ലെങ്കിൽ മത്തിത്തല കോർത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കുറേ സമയത്തേക്ക് ഇരിക്കുക. വെള്ളം വരുമ്പോഴും നല്ല എന്താ പറയുക, ആ ഒരു ടൈം മാത്രം പുതുവെള്ളം വരുന്ന ടൈമിൽ മാത്രമായിരിക്കും നമ്മൾ ചിലപ്പം തോട്ടിപ്പോയി അങ്ങനെ ഇരിക്കുന്നത്. നമ്മുടെ ഈ ഏരിയയിലൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. ഒരു ചെറിയ ചൂണ്ടയായിട്ട് ഒരു പനഞ്ചുള്ളിയൊക്കെ ആയിട്ട് നമ്മളവിടെ പോയി ഇവന് വേണ്ടി ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്യും. പക്ഷേ ഇന്നത്തെ നമ്മുടെ ആംഗ്ലിങ്ങിൻ്റെ ഒരു പരിപാടി, അതായത് റോഡും റീലും സ്പൂൺ ലൂറും ഒക്കെ വന്നതിന് ശേഷം എത്ര എണ്ണത്തിന് നമ്മൾ ഇവന്മാരെ പിടിച്ച് കയറ്റുന്നതെന്ന് ഞാനപ്പോൾ ആ ഒരു കാലഘട്ടം ഓർത്ത് പോകണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്കുള്ള സംഭവമാണ് ഈ കിടക്കുന്നത്. ഓക്കെ, രണ്ടെണ്ണമുണ്ട്. അത് വെച്ച് നമ്മളൊരു കുറച്ച് ലേറ്റായിപ്പോയി. സമയം ഏകദേശം ഒരു 5:45 കേട്ടോ, സന്ധ്യ ആയിട്ടുണ്ട്. നോക്കിയേ, സന്ധ്യയായി. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം സമയം ഇനി നിന്നാലും കാര്യമില്ല. കാരണം ഈ സ്പൂൺ ലൂറിൻ്റെ ഒരു തിളക്കം ഇതിന് ലോങ്ങിൽ നിന്ന് കാണാൻ പറ്റത്തില്ല, അതിൻ്റേതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്തായാലും ഈ മീൻ വാള എന്ന് പറയുന്നത് ഇപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക, സിനിമയ്ക്കകത്തൊക്കെ പറഞ്ഞ കൂട്ടിക്കിടക്കുന്ന കോഴി എന്നൊക്കെ പറഞ്ഞ പോലെയാണ് നമ്മുടെ വാള എന്ന് പറയുന്നത്. എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും ഇവനെ ആക്സസ് ചെയ്യാം. അപ്പോൾ ഇവനെ എങ്ങനെയാണ് പിടിച്ചതെന്നുള്ളത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടോ, നേരെ പോവാ കാണും. അപ്പോൾ നമ്മളിന്ന് വാള പിടിക്കാൻ വേണ്ടി വന്നേക്കോളൂ. ഞാനുമുണ്ട്, നമ്മുടെ അളിയനുമുണ്ട്. നമുക്ക് ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം വാള വല്ലതും കിട്ടുമെന്ന്. അതെ, അളിയൻ അവിടെ നിൽപ്പുണ്ട്. അളിയൻ്റെ കയ്യിലാണ് റോഡ് റീലൊക്കെ. നമ്മളിത് നേരെ പോവാം. ഇതുകൊണ്ട് ഒരു നല്ല പാടത്തിൻ്റെ സൈഡാണ് കേട്ടോ. നമ്മളെപ്പോഴും വരുന്നൊരു സ്പോട്ടാണ്. നോക്കാം. റെഡിയല്ലേ? ഓക്കെ, സെറ്റ്. തുടങ്ങിയോ? ഓക്കെ, നോക്കട്ടെ. യെസ്. അതേ നമ്മൾ ഈ ഫ്രോഗ് കണക്ട് ചെയ്ത് വെച്ചേക്കുവാണ്. പക്ഷേ നമ്മളിപ്പോൾ ഇത് മാറ്റി സ്പൂൺ ലൂർ എടുത്ത് ഇടാൻ വേണ്ടി പോവാണ്. അതിന് മുമ്പായിട്ട് ക്യാമറ ഒന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ തുടങ്ങാം. കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൻ ഇലഞ്ഞാറിൻ ഇലയാടും കുളിരുലാവും നാട്, നിറപൊലിയേകാമെന്നറിയ നേരിന പുതുവിളനേരും നോരിനിയ നാടിൽ പാടാ കുട്ടനാടിൻ നീണം. കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം. പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ നമ്മളൊരു സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും നമ്മൾ വന്ന് വാള പിടിച്ചിട്ടുള്ള ഒരു സ്പോട്ട് തന്നെയാണിത്. ഇവിടെ ഈ വാതിൽ കാണുന്ന ഒരു മോട്ടോർ തറയാണ്. അതിൻ്റെ തൊട്ടടുത്ത് നിന്ന് തന്നെയാണ് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ഥലത്തേക്ക് കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത് ഒരു 2 മീറ്റർ മാറി, അത് മുമ്പേ ലൂറ് വീണതിൽ ഒരു 2 മീറ്റർ മാറി നമ്മൾ വീണ്ടും വലിക്കും. അങ്ങനെ നമ്മളൊരു സർക്കിൾ പോലെ കവർ ചെയ്ത് വലിക്കുകയാണ് ചെയ്യുന്നത് ഇവിടെ നിന്നിട്ട്. അപ്പോൾ ഏകദേശം ഉടക്കമുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് നേരത്തെ പരിചയമുള്ളതുകൊണ്ട് നമ്മൾ അതൊക്കെ അവോയ്ഡ് ചെയ്തിട്ടായിരിക്കും നമ്മൾ വലിക്കുന്നത്. പിന്നെ ഇവിടെ ഒരുപാട് ലൂറ് ഞാൻ താക്കുന്നുമില്ല. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ലൂറ് വീണാൽ ഉടനെ തന്നെ നമ്മൾ റിട്രീവ് ചെയ്യാനായിട്ട് തുടങ്ങുന്നുണ്ട്. കാരണം ഈ മോട്ടോർ വലകളൊക്കെ ആയതുകൊണ്ട് തന്നെ മീനുകൾ എപ്പോഴും നല്ല അലേർട്ടായിരിക്കും. ഏതുവഴി വേണമെങ്കിൽ ഇതുപോലുള്ള സംഗതികൾ, അഥവാ ഏതെങ്കിലും ഒരു ടൈമിൽ മീൻ കിട്ടും എന്നുള്ളതുകൊണ്ട് തന്നെ മീൻ എപ്പോഴും അലേർട്ടായിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മൾ 4 വശത്തേക്ക് കാസ്റ്റ് ചെയ്യണം. അതെ, അവിടെ നിന്ന് ഒരു ബോട്ട് വരുന്നുണ്ട് കേട്ടോ. അതിൽ കുറച്ച് സായിപ്പും മതാന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ ബാക്കി നിങ്ങൾ കണ്ടോണം. അടിച്ച് യെസ്, മീൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. അയ്യോ, പോകാനുള്ള ചാൻസ് ഉണ്ട്. കിട്ടിപ്പോയി. ഒരുത്തനെ അവൾ കയറ്റിരിക്കണം കേട്ടോ. അടിപൊളി. നമുക്ക് മീൻ അടിക്കുന്നത് കണ്ടോണ്ടാണ് കേട്ടോ അവർ വന്നത്. അവർ നമ്മുടെ ഫുൾ വീഡിയോ എടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പം നമ്മളുടെ വീഡിയോ നമ്മളെ ഉൾപ്പെടെ അവർ ഏതെങ്കിലുമൊക്കെ രാജ്യത്ത് അവർ കൊണ്ട് കാണിക്കുന്നെങ്കിൽ അത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരിക്കും കേട്ടോ. കാരണം ആ കറക്റ്റ് മൊമെന്റ് എനിക്ക് വീഡിയോയിൽ കിട്ടിയിരിക്കുന്ന പോലെ തന്നെ അവർക്കും കിട്ടിയിട്ടുണ്ട്. വലിയ വലിപ്പമൊന്നും പറയാനില്ല, ഒരു ചെറിയ മീൻ കേട്ടോ. പക്ഷേ കൊള്ളാം, അത്യാവശ്യമുണ്ട്.
നമുക്ക് പിന്നെ കേട്ടോ ഇങ്ങനെ പിടിച്ചേക്കുവാണ്. ഈ പിടുത്തം വിട്ടു പോയാലും ഇവൻ പോയെന്ന് കൂട്ടിയാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഈ മീനിൻ്റെ ചൂണ്ടയിലാണ് പിടിച്ചിരിക്കുന്നത്. ഇതുപോലെ പിടിച്ച് ഒരു കാരണവശാലും ഇതിൻ്റെ വലിയ മീനുകളെ ഒന്നും എടുക്കാൻ പാടില്ല. ഇതിൻ്റെ പല്ല് കൊണ്ടുകഴിഞ്ഞാൽ കൈ മുറിയും. ഇപ്പോൾ എൻ്റെ കൈ ഇവിടെ കുറച്ച് മുറിയുകയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് നമ്മുടെ മോട്ടർ ഓടിക്കാൻ തുടങ്ങി. അപ്പോൾ നിങ്ങൾ കണ്ടോണം, അവിടെ എന്തായാലും നല്ല മീനിൻ്റെ നല്ല ആക്ടിവിറ്റി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വെള്ളവും വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ പിന്നെ അവിടെ ട്രൈ ചെയ്യാനായിട്ട് തുടങ്ങുവാണ് കേട്ടോ. ഈ സ്പൂൺ ലൂർ കാണുന്ന പലരും നമ്മളോട് ചോദിക്കുന്ന കാര്യമാണ്, ഇതിൻ്റെ താഴെ വെറുതെ കിടക്കുന്ന ചൂണ്ടയിൽ തീറ്റി എന്തെങ്കിലും കോർത്തിട്ട് വേണോ എറിയാനെന്ന്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇല്ല കേട്ടോ. ഈ കാണുന്ന സ്പൂൺ ലൂർ തന്നെയാണ് നമ്മൾ വാളയ്ക്ക് തീറ്റയായിട്ട് ഉപയോഗിക്കുന്നത്. അതല്ലാതെ മറ്റൊരു തീറ്റയും ഇതിൻ്റെ ചൂണ്ടയുടെ കൂടെ അറ്റാച്ച് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ഇതിൽ തന്നെ ഇതിൻ്റെ ആക്ഷനിലാണ് മീൻ അടിക്കുന്നത്. അതുപോലെ തന്നെ എപ്പോഴും ഇത് നമ്മളിങ്ങനെ റിട്രീവ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയും ചെയ്യണം. ഇത് ഞാനിവിടെ പറയുന്നത് ഇതറിയത്തില്ലാത്ത ഒരുപാട് പേര് നമ്മുടെ ചുറ്റിനുമുണ്ട്. ഇപ്പോഴും ഇതിനെപ്പറ്റി, അതായത് സ്പൂൺ ലൂറുകളെ പറ്റിയോ അല്ലെങ്കിൽ മറ്റ് ലൂറുകളെ പറ്റിയോ ഒന്നും വലിയ ഗ്രാഹ്യമില്ലാത്തവർ എറിഞ്ഞിട്ട് അവിടെ ഇട്ട് വെച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട് കേട്ടോ. അതുകൊണ്ടും കൂടിയാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ആക്ഷനിൽ റിട്രീവ് ചെയ്യുമ്പോൾ ഉള്ള ഈ ആക്ഷനിൽ, തിരിച്ച് വലിക്കുമ്പോൾ വരുന്ന ഈ ആക്ഷനിൽ മാത്രമാണ് മീൻ അടിക്കുന്നുള്ള കാര്യം എല്ലാവരും ഓർത്തിരിക്കണം. അപ്പോൾ അവിടെ നമുക്ക് അടുത്ത മീനെ പിടിക്കാം. ഇല്ല കുഴപ്പമില്ല സാധനം. ഞാൻ ഓർത്ത് ഉടക്കിയായിരിക്കും തോന്നുന്നു. അടുത്ത കേട്ടോ അടുത്ത വാള അടിച്ചു കയറുന്നുണ്ട്. അതേ സൈസ് അതേപോലെ തന്നെ ഇരിക്കും സാധനം. ഓക്കെ, കലക്കനടിയായിരുന്നു പൊളി. നമ്മളെ മറിയും കേട്ടോ. പിന്നെ കവറിനകത്താക്കാം നമുക്ക്. ഇടിച്ച് വളച്ച് കയറ്റി വെച്ചേക്കും. ഒരു വാളേനെ ഇടിച്ച് നമ്മൾ ഇടിച്ച് കയറ്റിയേക്കും കേട്ടോ. അതേ സൈസ് തന്നെയുള്ള 2 വാള നമുക്ക് ഇട്ടേക്കും. കുറച്ചുകൂടെ വലുതാണിത്. എന്നാലും നമുക്ക് 2 എണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സെയിം സ്പോട്ടിൽ നിന്ന് 2 എണ്ണത്തിനെ നമ്മൾ കയറ്റിയേക്കും കേട്ടോ. ഇത് ഫുള്ള് ചെളിയാവും. ബാഗിനകത്ത് ഇവരെ ഇടിച്ച് മടക്കി കയറ്റി വെക്കാന്നുള്ളേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഈ ലൂറിന്. സത്യത്തിൽ ഇതിൻ്റെ താഴെ ഒരു റെഡ് കളറുള്ള സംഗതിയൊന്നുമില്ല. അതായത് ഇതിൻ്റെ വാല് ഇതുപോലെ പണ്ട് പോലെ അടിച്ചപ്പം നഷ്ടപ്പെട്ടാണ് കേട്ടോ. കണ്ടോ, ഇതിന് വാലില്ല ഈ ലൂറിന്. ചിലതൊക്കെ പറയുന്നേക്കാം ഇതുപോലത്തെ ഇതിൽ മീൻ അടിക്കത്തില്ലെന്ന് പറയുന്നേക്കാം. പക്ഷെ അങ്ങനെയൊന്നുമില്ല. സ്പൂൺ ഏതായാലും മീനുണ്ടെങ്കിൽ മീൻ അടിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ലീഡർ ലൈൻ കണ്ടല്ലോ, ചെറിയൊരു ലീഡർ ലൈൻ. അതുപോലെ തന്നെ നമ്മുടെ ലൂർ കേട്ടോ. ഇത് അപ്പടി തുരുമ്പൊക്കെ എടുത്തിരിക്കുകയാണ്. പക്ഷേ എന്നാലും ഇവൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത. എന്നാലും ഈ ഹുക്ക് ഇത് അവർ നമ്മുടെ ചൂണ്ടക്കടയിൽ നമ്മൾ പ്രത്യേകമായിട്ട് ഇട്ട് തന്ന ഹുക്കാണ് കേട്ടോ. മസ്റ്റാർഡിൻ്റെ ഹുക്കാണിത്. എന്തായാലും നല്ല ചൂണ്ടയാണിത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കുറേ മീൻ മിസ്സായെങ്കിൽ ഇപ്രാവശ്യം അധികം മീനും നമുക്കിത് മിസ്സായിട്ടില്ല. അടിപൊളിയായിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു സുവലയിൽ കണക്ട് ചെയ്തേക്കുവാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഈ കിടക്കുന്നതൊക്കെ കക്കയാണ് കേട്ടോ. കിടക്കുന്ന കക്കയാണ്. ഈ സാധനം നമ്മുടെ ഈ തോട്ടിൽ നിന്ന് ചാല് വാരുന്ന സമയത്ത്, അതായത് ഇതിന് ആഴം കൂട്ടുന്ന സമയത്ത് എടുക്കുന്ന ചെളിക്കകത്ത് ഈ കൂട്ടത്തിൽ കരയെ വരുന്നതാണ് കേട്ടോ. ഇതിനകത്തൊന്നും ഇല്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചൂണ്ടയിടൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിനി നേരെ വീട്ടിലേക്ക് പോയപ്പോഴാണ്. നല്ലൊരു ദിവസമായിരുന്നു എന്തായാലും കേട്ടോ. ഇന്ന് കണി കണ്ട ആൾ വളരെ നല്ല ആളാണെന്ന് തോന്നി. അപ്പോൾ എന്തായാലും നമുക്ക് 2 മീനെ കിട്ടി. നമ്മൾ അതിനെ പിടിച്ചു. നേരെ ഇനി വീട്ടിലേക്ക് പോയിക്കോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയറൊക്കെ ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. വീഡിയോ ലാഗാണ് നമുക്കറിയാം. എന്തായാലും അടുത്ത വീഡിയോ ഉടനെ വരും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ ബൈ.